ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുമീസ് ടേസ്റ്റി കിച്ചൻ്റെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമുക്ക് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു ഐസ്ക്രീമാണ്. ഈ ഒരു സമ്മറിൽ നമുക്ക് വീട്ടിലുള്ള ചേരുവകൾ ഉപയോഗിച്ച് തന്നെ വളരെ സിമ്പിളായിട്ടൊരു ഐസ്ക്രീം റെഡിയാക്കാം. അപ്പോൾ നോക്കാം ഇത് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന്. ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഈ ജാറിലേക്ക് നമുക്കൊരു 2 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ഇനി ഈ പാലിലേക്ക് ഞാൻ ദേ ഒരു മുട്ടയാണ് ചേർക്കാൻ പോകുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1/6 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് 1 ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് പാൽപ്പൊടിയാണ്. പാൽപ്പൊടി ചേർക്കണം എന്ന് നിർബന്ധമൊന്നും ഇല്ല, ഞാൻ ഇതിലേക്ക് ചേർക്കുന്നു എന്നേ ഉള്ളൂ. പാൽപ്പൊടി ചേർത്താൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് കൂടും. ഈ പാൽപ്പൊടി ചേർക്കാതെയും നല്ല ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ പാൽപ്പൊടി യഥാർത്ഥത്തിൽ നമ്മുടെ ഐസ്ക്രീം ചെയ്യുന്നത് ഈ പാൽപ്പൊടി മാത്രം വെച്ചിട്ടാണ്. അതിനകത്ത് കുറേ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്താണ് ഐസ്ക്രീം റെഡിയാക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഐസ്ക്രീമിലേക്ക് ഇപ്പോൾ പാൽപ്പൊടി കൂടി ചേർക്കുന്നത്. ഞാനൊരു 6 ടേബിൾ സ്പൂൺ പാൽപ്പൊടി എടുത്തിട്ടുണ്ട്, അതുകൂടി ചേർക്കാം. പാൽപ്പൊടി ഇല്ലെങ്കിൽ പാൽപ്പൊടി സ്കിപ്പ് ചെയ്തിട്ട് ബാക്കിയുള്ളതെല്ലാം ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുത്താൽ മതി. അപ്പോൾ എന്തായാലും ഞാൻ ഇത് ഇത്രയും കൂടെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ അത് നന്നായിട്ട് എല്ലാം കൂടെ ബ്ലെൻഡ് ചെയ്ത് നല്ല സ്മൂത്താക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ദേ ഒരു സോസ് പാൻ എടുത്തു. ഇതിലേക്ക് നമ്മളിപ്പം അടിച്ചു വെച്ചിരിക്കുന്ന ഈ ഒരു കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ശരിക്കും ഞാൻ വിചാരിച്ചിരുന്ന പാൽ ഉപയോഗിച്ചാണ് ഐസ്ക്രീം ഉണ്ടാക്കുന്നതെന്നാണ്. പക്ഷെ ഞാൻ ഐസ്ക്രീം കമ്പനിയിൽ പോയിരുന്നു, അപ്പോഴാണ് അറിഞ്ഞത് പാൽ വെച്ചിട്ടല്ല, ശരിക്കും പാൽപ്പൊടി വെച്ചിട്ടാണ് ഐസ്ക്രീം റെഡിയാക്കി എടുക്കുന്നതെന്നാണ്. അപ്പം എന്തായാലും ഇത് നമുക്ക് നേരെ അടുപ്പിലോട്ട് വെക്കണം. അപ്പം ഞാൻ ദേ ഇത് അടുപ്പിലോട്ട് വെച്ചു. ഇനി നന്നായിട്ടൊന്ന് കുറുകി വരണം. ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ ഇത് കുറുകി കിട്ടും. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. പിന്നെ കൈവിടാതെ ഇതുപോലെ മെല്ലെ മെല്ലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നല്ല ബെസ്റ്റ് വാനില എസൻസ് ഏതാണെന്ന്. ഞാൻ ദേ ബഷിൻ്റെ വാനില എസൻസ് ആണ് യൂസ് ചെയ്യുന്നത്. നല്ല അടിപൊളിയാക്കണ്ടോ, ഞാൻ വലിയ കുപ്പിയിൽ മേടിച്ച് വെച്ചിരിക്കുകയാണ്. കാരണം നല്ല സൂപ്പർ വാനില എസൻസ് ആട്ടോ, എനിക്ക് ഒന്നും പറയാനില്ല ഇതിനെക്കുറിച്ച്. നല്ല ഒരു ഫ്ലേവറാണ്, അതുപോലെ ഭയങ്കര കളറല്ല ഇത്, ഒരു ലൈറ്റ് കളറാണ് ഈ ഒരു എസൻസിന്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് നല്ലൊരു എസൻസ് ആട്ടോ. ഞാൻ നിങ്ങൾക്ക് ഇത് റെക്കമെൻഡ് ചെയ്യുകയാണ്. ഞാൻ ഇതിന് മുമ്പേ സാധാരണ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്ന കൊച്ചു കുപ്പിയിൽ കിട്ടുന്ന എസൻസ് ആയിരുന്നു യൂസ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ കൊല്ലത്തുനിന്ന് സ്റ്റെയിൻസ് ട്രേഡിംഗിൽ നിന്നാണ് ഈ എസൻസ് മേടിച്ചത്. 500 ml ആട്ടോ ഇതിപ്പോൾ ഞാൻ മേടിച്ച് വെച്ചിരിക്കുന്നത്. ഓൺലൈനിൽ കിട്ടുമോ എന്ന് എനിക്ക് അറിയത്തില്ല, ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക, എനിക്കറിയാം വയ്യ കിട്ടുമോന്ന്. ശരിക്കും ഈ ഒരു എസൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ വാനില പൊടിയിൽ നിന്ന് എടുക്കുന്ന ആ ഒരു നല്ലൊരു ഫ്ലേവർ ഇതിന് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം അതെ ഇത് കുറുകി വന്ന് ഞാൻ തീ ഓഫ് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ചൂടാറുന്നവരെ വെയിറ്റ് ചെയ്യണം. അപ്പം അതെ ഇതിപ്പോൾ കുറച്ച് ചൂടാറി, നല്ലപോലെ ചൂടാറി കേട്ടോ. കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്ത ഇൻഗ്രീഡിയൻസ് നിങ്ങൾ അളവ് കൂട്ടരുത്, കാരണം ഗോതമ്പ് പൊടിയൊക്കെ ഒരുപാട് കൂട്ടിക്കഴിഞ്ഞാൽ ഇതങ്ങ് നല്ല തിക്കാവും. അപ്പം നമ്മൾ ഉദ്ദേശിച്ച ടേസ്റ്റ് ഇതിന് കിട്ടില്ല. വെറും 1 ടേബിൾ സ്പൂൺ മാത്രം ചേർക്കുക. അതുപോലെ തന്നെ മുട്ട 1 എണ്ണം ചേർത്താൽ മതി, എന്നാലേ ഇതുപോലെ നല്ലപോലെ കിട്ടൂ. നമ്മൾ ഇത്രയും ചേർത്തിട്ട് തന്നെ ഇതുപോലെ നല്ല കുറുകി വന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഓവറായിട്ട് ചേർക്കാൻ പാടില്ല കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്കൊരു എയർ ടൈറ്റ് കണ്ടെയ്നർ എടുക്കാം. ഇതിൻ്റെ പകുതിയാണ് ഞാൻ ഇപ്പോൾ ഇതിലേക്ക് ഒഴിക്കാൻ പോകുന്നത്. ശരിക്കും നല്ല ക്രീമിയായി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പം ഞാൻ പകുതിയെ ഒഴിച്ചിട്ടുള്ളൂ. അപ്പം പകുതി ഞാൻ ദേ ഈ കണ്ടെയ്നറിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി ബാക്കി പകുതിയിലേക്ക് ഞാൻ ദേ സ്ട്രോബെറി എസൻസ് ആണ് ചേർക്കാൻ പോണത്. എസൻസ് അല്ല കേട്ടോ, സ്ട്രോബെറി മിൽക്ക് മിക്സ്. ഇത് നമുക്ക് എല്ലാ സാധാരണ സൂപ്പർ മാർക്കറ്റിൽ വരെ കിട്ടുന്ന ഒരു ഐറ്റം ആണ് ഈ മിൽക്ക് മിക്സ് എന്നത്. സ്ട്രോബെറി മിൽക്ക് മിക്സ്, അതുപോലെ ബദാമിൻ്റെ മിൽക്ക് മിക്സ്, പിന്നെ പിസ്തയുടെ മിൽക്ക് മിക്സ്, അങ്ങനെ ഒരുപാട് ഐറ്റം വരുന്നുണ്ട്. ഞാനിപ്പോൾ സ്ട്രോബെറിയുടെ മിൽക്ക് മിക്സ് ആണ് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഒരു 2-3 ഡ്രോപ്പ് ഇതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ ഏതാണോ അത് ചേർക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
അപ്പൊ ഇനി എന്താ ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാല്, ഇതിപ്പോ ഞാൻ ഫ്രീസറിൽ വെച്ചിട്ട് സെറ്റ് ചെയ്യും. സെറ്റ് ചെയ്തിട്ട് ഇത് നമ്മൾ ഇതിന്റെ ടോപ്പിലായിട്ട് ലാസ്റ്റ് ഒഴിച്ചു കൊടുക്കുക. അതായത് ഇത് സെറ്റ് ആയതിനു ശേഷം മാത്രമേ നമുക്ക് ഈ സ്ട്രോബെറിയുടെ മിക്സ് ഇതിന്റെ മേളിൽ ഒഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇത് നമുക്ക് നേരെ ഫ്രീസറിൽ വെക്കാം, ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. എന്നിട്ട് ഇത് സെറ്റ് ആയതിനു ശേഷം ഇത് ഫ്രിഡ്ജിൽ നിന്നും എടുത്തിട്ട് ഇതിന്റെ ടോപ്പിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് റാപ്പ് വെച്ചിട്ടൊന്ന് കവർ ചെയ്യാം, അല്ലെങ്കിൽ ഇതിന്റെ അടപ്പ് വെച്ച് അടച്ച് വെച്ചാലും മതിയാവും. അപ്പൊ ഞാൻ ഇത് നേരെ ഫ്രീസറിൽ വെച്ചിട്ട് വരാം. അടുത്തതായിട്ട് ഒരു ബൗൾ എടുത്തു, ഇതിലേക്ക് നമ്മുടെ സ്ട്രോബെറിയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി ലൈറ്റിന്റെ കുറച്ച് പ്രോബ്ലം ഉണ്ട്, ക്ഷമിക്കുക കേട്ടോ. ഇത് ഞാൻ ദേ ഒരു പ്ലാസ്റ്റിക് റാപ്പ് വെച്ച് കവർ ചെയ്തു. പ്ലാസ്റ്റിക് റാപ്പ് ഉണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കുക, അല്ലാതെ ഇനി അടപ്പ ഉള്ളതെങ്കിൽ അടപ്പ് വെച്ച് അടച്ചാലും മതി. ഈ റാപ്പ് വെച്ചിട്ട് ഇതിനൊക്കെ കവർ ചെയ്യുകയാണെങ്കിൽ ഐസ് ക്രിസ്റ്റൽസ് വരത്തില്ല, അങ്ങനെ ഒരു ഗുണമുണ്ട്. നമ്മൾ ഐസ്ക്രീം റെഡിയാക്കുമ്പോൾ എപ്പോഴും ഇതുപോലെ പ്ലാസ്റ്റിക് റാപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ ക്രിസ്റ്റൽ വരത്തില്ല, ഐസ് ക്രിസ്റ്റൽ വരത്തില്ല. ഇത് നമുക്ക് നേരെ ഫ്രിഡ്ജിലോട്ട് വെക്കാം. എന്തായാലും ഞാൻ ഫസ്റ്റ് വെച്ച ലെയറ് ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്, കണ്ടോ, നന്നായിട്ട് സെറ്റായി. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ച നമ്മുടെ സ്ട്രോബെറിയുടെ ആ ഒരു മിക്സ് എടുക്കാം, എന്നിട്ട് ഇതിൻ്റെ ടോപ്പിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാനിത് വീണ്ടും സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. 7-8 മണിക്കൂറെങ്കിലും വേണ്ടി വരും. അപ്പം നമുക്ക് വീണ്ടും ആ പ്ലാസ്റ്റിക് റാപ്പ് വെച്ചിട്ടൊന്ന് കവർ ചെയ്തിട്ട് വീണ്ടും ഫ്രീസറിലോട്ട് വെക്കാം. 7-8 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഐസ്ക്രീം ഇവിടെ നന്നായിട്ട് സെറ്റായിട്ട് വന്നു. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് കുറച്ച് ഇളം ചൂടുള്ള വെള്ളം എടുക്കുക, ഇതിൻ്റെ മുകളിലേക്ക് ഈ ഐസ്ക്രീം നമുക്ക് ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്യാം. ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്കിത് എടുത്തിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടമെങ്കിൽ ഇങ്ങനെ കഴിക്കാം, ഇനി നിങ്ങൾക്ക് സ്കൂപ്പ് ചെയ്ത് കഴിക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെയും കഴിക്കാം കേട്ടോ, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഞാൻ എന്തായാലും ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റുകയാണ്. ഇനി ഐസ്ക്രീം നമുക്ക് ദേ ഇതുപോലെ ഓരോ പീസായിട്ട് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും വീട്ടിൽ ചെയ്ത് നോക്കണം, കാരണം വളരെ സിമ്പിളാണ്, ഒരുപാട് പാടൊന്നുമില്ല. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചുരുക്കം ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു ഐസ്ക്രീം ആണ്. പിന്നെ മുട്ട ചേർത്തു അതിൻ്റെ സ്മെല്ല് വരുമോ എന്നൊന്നും കരുതണ്ട, യാതൊരു സ്മെല്ലും വരില്ല, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതിൻ്റെ ടോപ്പിലായിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഡെക്കറേഷൻസ് ഒക്കെ ചെയ്യാം കേട്ടോ. ഞാൻ കുറച്ച് ഷുഗർ ബാൾസ് ആണ് ഇട്ട് കൊടുക്കുന്നത്, എന്നിട്ട് കുറച്ച് പിസ്തായും വെച്ചിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസൊക്കെ എന്നെ അറിയിക്കാൻ മറക്കരുത്. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. പിന്നെ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ആ താഴെ കാണുന്ന ചുമന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്താൽ മതി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഉടനെ തന്നെ ഒരു ബെല്ലൈക്കൺ വരും, അത് മറക്കാതെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയതായിട്ട് ഇതുപോലെ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കതൊരു നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം ഞാൻ എല്ലാ ദിവസവും ഒരു 3 മണിക്കാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. 2:30-3 മണിക്കിടയ്ക്ക് എല്ലാ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്യൂ കേട്ടോ. ഞായറാഴ്ച മാത്രം വീഡിയോ ഇടില്ല. അപ്പം ഞാൻ ദേ കുറച്ച് പിസ്ത കൂടി വെച്ചിട്ടുണ്ട്.